മാംഗ്ലൂരിലെ എൻ്റെ ഫേവറേറ്റ് മീൽസ്, അടിപൊളി ഫിഷ് ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ട്. 1945 മുതൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നാരായണേട്ടൻ തുടങ്ങിയ ഒരു ഹോട്ടലാണിത്. ഇപ്പോഴും അത് മക്കൾ നടത്തിക്കൊണ്ട് പോകുന്നു. കയറിയപ്പോൾ തന്നെ കുടിക്കാൻ തന്നത് കഞ്ഞിവെള്ളമാണ്. പിന്നെതാ കുറേ മീനും വന്ന്, ഒരു ആക്കൂറിയും ഡിസ്കോവും പറഞ്ഞ്. ഇവിടുത്തെ ഒരു ട്രേഡ് മാർക്കായിട്ടാണ് ഇവിടുത്തെ ഈ പൊടി. ഈ പൊടിയിടുന്നത് കണ്ടാൽ മാംഗ്ലൂർകാർക്ക് സ്പോട്ട് മനസ്സിലാവും. കൂടെ നല്ല മീൻ കറിയും. അത് ആ ചോറിൽ വെച്ചിട്ട് കുറച്ച് പൊടിയോ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കി, സംഭവം അടിപൊളി. പിന്നെ ഇവിടുത്തെ മീനിനെ സ്പെഷ്യലാക്കുന്നത് ആ പൊടിയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവിടുത്തെ മീൻ തന്നെയാണ് സ്പെഷ്യൽ. നമുക്കിത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യാൻ പറ്റും. മീനിൻ്റെ ഫ്രഷ്നെസ്സും അവർ മാരിനേറ്റ് ചെയ്ത മസാലയും, ഇത് രണ്ടാണ് ഇവിടുത്തെ മീനിനെ സ്പെഷ്യൽ ആക്കുന്നത്. നല്ലൊരു മീൽസ്, അതിൻ്റെ കൂടെ ഒരു ബട്ടർ മിൽക്ക്, ആഹാ. ഇവിടുത്തെ കിച്ചന്റെ വീഡിയോ ഓരെടുക്കാൻ സമ്മതിച്ചിട്ടാ, എന്തോ കാര്യമായ സീക്രട്ട് ഉണ്ട്, ഇല്ലാതിരിക്കൂലല്ലോ. ആ സീക്രട്ട് ആയിരിക്കും ഈ ടേസ്റ്റിൻ്റെ പിന്നിൽ. എല്ലാം കഴിച്ചിട്ട് ഫോസിൽ മാത്രം ബാക്കിയായി. അപ്പോൾ മാംഗ്ലൂർ വരുന്നവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ്.